ചൂട് ചൂട്. നല്ല ഭക്ഷണം വൃത്തിയിലേ തരുവാറുള്ളൂ. എല്ലാ ദിവസങ്ങളും വന്നാലും ഇങ്ങനെ ഒരുപാട് എണ്ണയും വേണമെന്നില്ലാതെ. 17 കൊള്ളം. 17 കൊല്ലം. അതെ. എന്തെല്ലാം ഉണ്ട് ഇവിടെ? ഇവിടെ കാളാം, മുട്ടക്കാളാം, ചിക്കൻ കാളാം, ചില്ലി ചിക്കൻ. കൂട്ടുകാരെ, രാജേഷ് വടക്കഞ്ചേരിയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 17 വർഷങ്ങളായിട്ട് വടക്കഞ്ചേരി തങ്കം ജംഗ്ഷന് സമീപത്ത് വളരെ വ്യത്യസ്തമായ രുചി കൊണ്ട് 5 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആളുകൾ വന്ന്, ഇപ്പൊ കണ്ടില്ല 5 മണി സമയമാണ്, ഇപ്പൊ തന്നെ ആളുകളൊക്കെ ഉണ്ട് അവിടെ. വൃത്തിയോടും അടിപൊളി ടേസ്റ്റോടും കൂടിയാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഹുസൈൻ വടക്കഞ്ചേരി ഉള്ള നമ്മുടെ റൂമിൽ അണ്ണൻ ഒരു 10-17 വർഷം. എന്റെ ചെറുപ്പം തൊട്ട് അണ്ണനോടുള്ള ഭക്ഷണം എപ്പോഴും ഞങ്ങളിവിടെ കഴിക്കാൻ വേണ്ടി പിള്ളേരൊക്കെ വൈകുന്നേര സമയങ്ങളിൽ അണ്ണന്റെ എല്ലാ ദിവസങ്ങളും കൂടെ കഴിക്കാൻ ചില സമയങ്ങളിലേക്ക് വരാറുണ്ട്. നല്ല ഭക്ഷണം വൃത്തിയിലേ തരുവാറുള്ളൂ. എല്ലാ ദിവസങ്ങളും വന്നാലും ഇങ്ങനെ ഒരുപാട് എണ്ണയും വേണമെന്നില്ലാതെ നല്ല ഭക്ഷണങ്ങൾ മാത്രം കിട്ടുന്ന ഒരാളാണ്. അതല്ല, ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്? എനിക്ക് എപ്പോഴും റൈസ് അവിടെ നിന്ന് കൂടുതൽ കഴിക്കാറുള്ളൂ. ചില സമയങ്ങളിലൊക്കെ നൂഡിൽസ് കഴിക്കാറുണ്ട്. കൂടുതൽ റൈസ് കഴിക്കാറുള്ളൂ. റൈസ് നല്ല ടേസ്റ്റ്, നല്ല അരി, നല്ല നമ്മൾ പറഞ്ഞതുപോലെയാണ് ചെയ്യാറുള്ളൂ. അല്ലാതെ എന്ത് പറഞ്ഞു അതുപോലെയാണ് ചെയ്ത് തരാറുള്ളത്. അതിൽ കൂടുതലൊന്നും അങ്ങനെ ചെയ്യാറില്ല. നല്ല ഭക്ഷണമൊക്കെ. എന്താ കട എത്ര വർഷമായി? ഇവിടെ 17 കൊള്ളം. 17 കൊല്ലം. അതെ. എന്തെല്ലാം ഉണ്ട് ഇവിടെ? ഇവിടെ കാളാം, മുട്ടക്കാളാം, ചിക്കൻ കാളാം, ചില്ലി ചിക്കൻ, മുട്ട കൊത്തുപ്പൊരി, പിന്നെ ചിക്കൻ റൈസ്, ചിക്കൻ നൂഡിൽസ്, എഗ് റൈസ്, എഗ് നൂഡിൽസ്. എത്ര മണിക്ക് തുറക്കും? 5 മണിക്ക് തുറക്കും. എല്ലാ ദിവസവും 5 മണിക്ക് തുറക്കും. എല്ലാ ദിവസവും 5 മണിക്ക് തുറക്കും. ഒരു ദിവസം ഒഴിവില്ല? ഒരു ദിവസം കൂടി ഒഴിവില്ല. എത്ര മണി വരെ ഉണ്ടാവും? 12 വരെ ഉണ്ട്. നൈറ്റ് രാത്രി 12 മണി വരെ ഉണ്ടാവും അല്ലെ? വൈകിട്ട് 5 മണിക്ക് തുടങ്ങിയിട്ട് 12 മണി വരെ അല്ലെ? 12 മണി വരെ ഉണ്ട്. ഫ്രഷ് ആയിട്ട് കൊടുക്കും നമ്മള്. ഫ്രഷ് ആയിട്ട് കൊടുക്കും. അതെ. 17 വർഷമായിട്ട് നമ്മുടെ സ്ഥിരം കസ്റ്റമർ ഉണ്ട്. അപ്പോ സ്ഥിരം കസ്റ്റമർ കുറെ പേരുണ്ട്. 5 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ തിരക്ക് തുടങ്ങും അല്ലെ? തുടങ്ങും. ഇപ്പൊ എന്താ ചെയ്യുന്നത്? കാളന? ഇത് കാളൻ, മുട്ടക്കാളന അല്ലേ? അതെ അതെ. ആൾക്കാർ വെയിറ്റ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ഞാൻ ഒന്ന് കഴിക്കട്ടെ കേട്ടാ. ഓക്കെ കൂട്ടുകാരെ, അപ്പൊ ഇതേ ഒരു ചിക്കൻ റൈസ് ആണ്, 3 പ്ലേറ്റിലാക്കിയൊക്കെയാണ്. അപ്പൊ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് തരുന്നത്. എന്തായാലും നല്ല മണമുണ്ട്. കഴിച്ചു നോക്കട്ടെ. നല്ല പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ പീസുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. സോസൊക്കെ ഉപയോഗിക്കാം. ഞാൻ സോസ് പൊതുവെ കഴിക്കാറില്ല. നല്ല അരി കേട്ടോ. നല്ല അരിയിൽ നല്ല ചിക്കനും ബോൺലെസ് ചിക്കനും ഇട്ടിട്ട് സൂപ്പർ ചിക്കൻ റൈസ് തന്നെയാണ് തരുന്നത്. നല്ല ചൂടോടെ കഴിക്കുമ്പോൾ അല്ലേ അത് വല്ലാത്തൊരു ടേസ്റ്റാണ്. അത് ഫുൾ ചിക്കൻ നൂഡിൽസ് ആണ്. നല്ല ആവി പറക്കുന്ന ചിക്കൻ നൂഡിൽസ്. കാരണം ഫ്രഷ് ആയിട്ടാണ് തരുന്നത്. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്, ഉണ്ടല്ലേ? ചൂട് ചൂട്. നൂഡിൽസ് പ്രേമികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അത്. അടിപൊളി. നല്ല ചൂടോടുകൂടി കഴിക്കുമ്പോഴേ സൂപ്പറാ. ചിക്കൻ കാളനാണ് കേട്ടാ. മസാലയൊക്കെ അടിപൊളി, നല്ല ടേസ്റ്റ്. ചില്ലി ചിക്കൻ ആട്ടോ. ചില്ലി ചിക്കൻ കൊണ്ടുവന്നുണ്ട്. ഇതൊക്കെ ഞാൻ കഴിക്കുന്നത് വിചാരിക്കണ്ടേ, കുറേശ്ശെ കഴിക്കുള്ളൂ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ചില്ലി ചിക്കൻ സവാളയും കൂട്ടി നല്ല മുരുമുരാന്നുണ്ട്. അടിപൊളി.
വടക്കഞ്ചേരിയിലേക്ക് വരികയാണെന്ന് വെച്ചാൽ തൃശ്ശൂരിന് വടക്കഞ്ചേരിയിലേക്ക് വരികയാണെന്ന് വെച്ചാൽ ഡയാനയുടെ സൈഡിലാണ് അണൻ കാളൻ കട ഉള്ളത്. അതുപോലെ തന്നെ പാലക്കാട് നിന്ന് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്കം തീരുന്ന നേരെ ഓപ്പോസിറ്റ് അണ്ണൻ കാളൻ കട. നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. വരൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ. രാജേഷ് വടക്കഞ്ചേരി.